ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ സൽമ എന്നുണ്ടാക്കാൻ പോകുന്നത് റഹ്മാനിയ കോളേജിൽ നിന്ന് പഠിച്ചെടുത്ത അഗർബത്തിയാണ്. ഇതാണ് നമ്മുടെ സൽമ അഗർബത്തി ഉണ്ടാക്കാൻ പോകുന്ന പൊടി. അപ്പോൾ 3 പൊടി സൽമ ഒഴിച്ച് മിക്സ് ചെയ്തു. അങ്ങനെ സൽമ അത് കയ്യിലെടുത്തിട്ട് അത് അഗർബത്തിയിലേക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ സൽമ എല്ലാ അഗർബത്തിയിലേക്കും ആക്കുകയാണ്. അഗർബത്തി ആക്കിയതും വീണ്ടും ഒട്ടാതെ വെക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഉണക്കിയതിന് ശേഷം സൽമ അതിനെ കത്തിച്ച് കൊടുക്കുന്നു. അങ്ങനെ കത്തിച്ചതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനാണ് സൽമ പറയുന്നത്. അങ്ങനെ നമ്മുടെ സൽമ ഉണ്ടാക്കിയ അഗർബത്തി ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.